നടൻ രജനീകാന്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. ഇന്ന് വൈകിട്ട് ആശുപത്രി വിടുമെന്നാണ് റിപ്പോർട്ടുകൾ. മനു ചേരുന്നു. മനു, നല്ല വാർത്തയാണ് വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ? അർജുൻ, വളരെ സന്തോഷം വിവരമാണ് അപ്പോളോ ഹൈദരാബാദ് ആശുപത്രി അധികൃതർ നൽകുന്നത്. നടൻ രജനീകാന്തിന്റെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതി ഉണ്ടെന്നും ആരോഗ്യനില മെച്ചപ്പെട്ടു എന്നുമാണ് ആശുപത്രി അധികൃതർ രജനീകാന്തിന്റെ സഹോദരൻ സത്യനാരായണനെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിദഗ്ധമായ പരിശോധനകൾ നടന്നിരുന്നു. പല രീതിയിലുള്ള വിദഗ്ധ ഡോക്ടർമാർ പരിശോധനകൾക്ക് വിധേയനാക്കിയിരുന്നു. പരിശോധനാ റിപ്പോർട്ടുകൾ കൂടി വിലയിരുത്തിയ ശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കുമെന്നും വൈകിട്ടോടുകൂടി ഡിസ്ചാർജ് ചെയ്യുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചതായും സത്യനാരായണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ വെച്ച് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മറ്റും അദ്ദേഹത്തിന് നടത്തിയതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ദിവസങ്ങളോളം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന അണ്ണാത്തി ഫെറ്റിൽ 8 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതും പിന്നീട് ഇദ്ദേഹത്തിന് രക്തസമ്മർദ്ദത്തിൽ വലിയ വ്യതിയാനങ്ങൾ ഉണ്ടാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. രക്തസമ്മർദ്ദം ഉയർന്നു തന്നെയായിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നലെ രാത്രി ഈ രക്തസമ്മർദ്ദം സാധാരണ നിലയിലേക്ക് എത്തിയെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഇതുകൂടാതെ കോവിഡ് പരിശോധനാ ഫലവും നെഗറ്റീവ് ആയതും വലിയ ആശ്വാസം നൽകുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഡിസ്ചാർജ് ചെയ്യുന്നത്. പക്ഷേ പൂർണ്ണ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനാൽ മധുരയിൽ ഉൾപ്പെടെ പാർട്ടി പ്രഖ്യാപനത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതൊക്കെ അനിശ്ചിതാവസ്ഥയിൽ തന്നെ തുടരാനാണ് സാധ്യത. പാർട്ടി രാഷ്ട്രീയ ചർച്ച നീക്കങ്ങളുമൊക്കെ ഇപ്പോൾ അനിശ്ചിതാവസ്ഥയിലേക്ക്.